അങ്ങനെ നമുക്ക് ഇനി നേരെ കല്യാണത്തിന്റെ തലേന്നിലേക്ക് പോയായിരുന്നു. ഇതാണ് ഞാൻ മണ്ടലിന്റെ ഫേവറേറ്റ് ഉള്ള ഫേവറേറ്റ് കസിൻ കേട്ടോ. അപ്പൊ ഞാൻ എത്തിപ്പാടിനാണ് മുട്ടിപ്പാട്ടും പരിപാടിയൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ ഈ പരിപാടി ഒന്നും പോരാണ്ട് പോലെ ഇന്ന മോട്ടറാക്കി ലാസ്റ്റ് ഒരു പാട്ടും പാടി. അങ്ങനെ തന്നെ മോട്ടറാക്കി കഴിഞ്ഞിട്ട് ഞാൻ പാട്ടൊക്കെ പാടിട്ടു. അങ്ങനെ പാട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞതിന് പിന്നെയുള്ള പരിപാടി ചെക്കനും കൊണ്ടിട്ട് നേരെ തട്ടുകട അടിപ്പിക്കുന്ന പരിപാടി. എന്തല്ല ഓരോരോ പരിഷ്കാരങ്ങളെ ചെക്കനും പെണ്ണും കൊണ്ട് ഓരോ ഓംലെറ്റ് അടിപ്പിച്ച് അവനെ കൊണ്ട് ചായ ഉണ്ടാക്കിപ്പിച്ച് പരിപാടിയൊക്കെ സെറ്റാക്കി. സംഭവം അടിപൊളിയായി, നല്ല വൈബായിരുന്നു. സംഭവം ഈ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കല്യാണത്തിന് ചോറ് പാറുള്ളൂ കേട്ടോ. ആ ചെക്കൻ്റെ പരിപാടി നമ്മൾ കളറാക്കി. ഏതായാലും സംഭവം ഉഷാറായി. ഏതായാലും ഹാപ്പി മാരീഡ് ലൈഫ് അടിയാ.